ഇനി അടുത്തത് എന്ന് പറയുന്നത് ഇവിടെ നടക്കാൻ പോകുന്ന ഈ പെർഫോമൻസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഡാൻസിൽ പങ്കെടുക്കുന്ന ഒരു 70% ആളുകളും ഒരുപക്ഷെ ഇതിനു മുമ്പ് ഒരു സ്റ്റേജിൽ ഡാൻസ് ചെയ്തിട്ടുണ്ടാവില്ല. ഇതിൽ പങ്കെടുക്കാൻ പോകുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ ഡാൻസ് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് സ്നേഹം എന്നുള്ളൊരു കോഷ്യന്റ് മാത്രമാണ്. അതിലൊരു സംശയമില്ല. ആൻഡ് this whole thing ഇവരെല്ലാവരും കൂടെ പെർഫോം ചെയ്യാൻ പോകുന്നത് this is for you ഗോപിക. ഗോപികയ്ക്ക് വേണ്ടി എൻ്റെ ഫാമിലി എല്ലാവരും കൂടെ പെർഫോം ചെയ്യുന്നതാണ്. പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. Check it out, yo. Wow. I break it down. Yeah, yeah. Check it out, yo. Wow, wow. Check it out, yeah. കാടിറങ്ങിനോടി വരുമൊരു മൂഢനായ കാട്ടുകടുവയെ വേട്ടയാടിയാടിയതുവഴിവാ വേതാളക്കഥയറിയാൻ പാതാളച്ചുയറിയാൻ വില്ലാളിക്കളിയറിയാൻ വീരാളിപ്പട്ടണിയാൻ ആരാച്ചാരായാലും ആകാശം കാണൂല അങ്ങാടി ചെന്നാലും അമ്മുമ്മെ കാണൂല ഇക്കളി തീക്കളി പുതിയൊരു പുലികളി കുടുകുടു ചവിടുടു എടുപിടി മലവിളിയാ. கொஞ்சம் அங்கே பாரு கண்ணா. നല്ലോണം കലയ്ക്ക് ഒരു ഗ്ലാസ് കൂടെ തരട്ടെ. என்ன மாமா, உங்க ஆட்டத்துக்கு ஊரே ஆடுவேன், அதுக்கு ஒரு அடிய போட்டு விடுவோம் அப்படின்ற. மல்லி கட்டி வச்சா கலகலகா பட்டு வச்சா இரல ரெண்டு வச்சா சரம் பாம்பு இடுப்பு வச்சா வச்ச பொட்டில் என்னையும் தூக்கி நெத்திக்கு மட்டையில் ஒட்ட வச்சவளே உச்சி பொட்டு நேரத்துக்குள்ள வச்ச கட்டம் தொட்டவளே ரஞ்சிதமே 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 மனச கலக்கு மதிரமே ரஞ்சிதமே ரஞ்சிதமே இந்த உதடு வலிக்க கொஞ்சமே ரஞ்சிதமே ரஞ்சிதமே மனச கலக்கு மதிரமே ரஞ்சிதமே ரஞ்சிதமே இந்த உதடு வலிக்க கொஞ்சமே வந்தது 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 மனசு சத்திரமே சத்திரமே நான்
கொட்டுறது? எனக்கு தெரியல. அச்சச்சோ, ஏன் இப்படி கையெல்லாம் படபடன்னு நடுங்கிறது? எனக்கு தெரியல. உட்காருங்க. பாலக்காட்டு ராஜாவுக்கு ஒரு அப்பாவி ராணி, அவ சேல கட்ட பார்த்தா போதும் அம்மானி பாணி. யாரம்மா அது யாரம்மா, யாரம்மா அது யாரம்மா. But who came with a lot of gold? Remember when you wanted this naivety was all you own? A stoner got in you, but you were like, man, what you own? Now you're like, talk about the drugs I gave you, had a dose. Baby, destroying these women left, right, and center. Maybe this time to be fighting curtains or it just winter. Babies without names, father or family roots, harder it gets for them. Average is set for them high. കണ്ടോ ഇവിടെ ഇന്ന് കുരുവികൾക്ക് മംഗളം, കുരുവികൾക്ക് മംഗളം, കുരുവികൾക്ക് മംഗളം. കൂടെ കളി പറഞ്ഞ് സൊറ പറഞ്ഞ് ഞങ്ങളും, സൊറ പറഞ്ഞ് ഞങ്ങളും, സൊറ പറഞ്ഞ് ഞങ്ങളും നോക്കി നിന്നതും പെണ്ണിനുള്ളില് തന്നെ തിന്നത്തും. దుమ్ములోన పోట్ల గిత్త దూకినట్టు పొలేరమ్మ జాతరలో పోతరాజు ఊగినట్టు కిర్రు చెప్పులేసుకొని కర్ర సాము చేసినట్టు మర్రి చెట్టు నీడలోన కుర్ర గుంపు కూడినట్టు ఎర్ర జొన్న రొట్టెలోన మిరప తొక్కు కలిపినట్టు. నా పాట చూడు, నా పాట చూడు, నా పాట చూడు. నాటు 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 వీర నాటు, నాటు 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 కూర నాటు, నాటు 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 పచ్చి మిరపలాగా వేసినాటు, నాటు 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 పిచ్చు కత్తిలాగా వెర్రినాటు. തിങ്കളേ പുത്തിങ്കളേ ഇനി ഒളി കണ്ണെറിയരുതേ, ഇവൾക്കൊരുവൻ കിഴക്കുതിച്ചേ. ഇപ്പൊ വേണ്ട, രണ്ടിലും നടത്തിട്ട് മതി. കളി. ഇവൾക്കൊരുവൻ കിഴക്കുതിച്ചേ, ഇന്നു താലിപ്പീലി പൊന്നും കെട്ടി മുത്തഴക് മണിച്ചെറുക്കൻ. തിങ്കളേ പൂത്തിങ്കളേ ഇനി ഒളി കണ്ണെറിയരുതേ. കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അലുവ മനസ്സുള്ളൊരി കോഴിക്കോട്, വേണേ കണ്ടോളി ചങ്ങായി നമ്മടെ കോഴിക്കോട്. കായവറുത്ത് തരാടോ, കറുമുറ വയറ് നിറച്ച് കഴിച്ചോ, ദം ബിരിയാണി കഴിച്ച പിന്നെ സംഗതി നല്ല ഉസാറ്. കൽബില് തേനൊഴുകണ കോഴിക്കോട്. कजरा रे तेरे कारे कारे नैना, कजरा रे तेरे कारे कारे नैना, कजरा रे तेरे कारे कारे नैना. मेरे नैना जुड़वा नैना, कजरा रे तेरे कारे कारे नैना. हाय झुमका ओए झुमका, हाय झुमका झुमका. What झुमका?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  பார்க்கத்தானே போற இந்த காளியோட ஆட்டத்தை. ഏത് തമ്പ്രാൻ വന്നാലും വലയിൽ വീഴും മാനല്ല, മഴവിൽ ചാന്ത് തൊട്ടൊരെന്റെ സ്വന്തം മണമകൾ. രംഗനാഥൻ കോയിലിലെ തങ്കമുഖം സ്വാമിയിലെ വൃന്ദാവനക്കണ്ണാനി പൂത്തു കുമ്മി നാഗസ്വരം നമുക്കൊരാനന്ദ കല്യാണം. മഞ്ഞളും
ശിവാ വന്നിതാ നിന്റെ മച്ചൻ വില്ല് വെച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരൻ താൻ മാമനായി മാമനായി വന്നിതാ എന്റെ മച്ചാൻ വില്ല് വെച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരനാ ആരാണ് അതാണ് ആരാണ് എന്താണ് అంటే అమలాపురం అంటే ఆహాపురం అంటే ఇచ్చాపురం కీల కట్టి లాగతారు ఆంధ్రాజనం హే అంటే అమలాపురం అంటే ఆహాపురం అంటే ఇచ్చాపురం కీల కట్టి లాగతారు ఆంధ్రాజనం పాలకొల్లు చేరినప్పుడే పిల్లడు పెట్టగారుడెక్కువాయను యానాము చేరినా ఈనాము మారునా పెంచి పిడేలు ఆగునా హే ఓరి కయాలి దేవుడో ఓరకట్టు సొప్పుతోనే సొప్పుతుంటాడు ఓరి కయాలి దేవుడో గాలితోనే కాలమేసి లాగుతుంటాడు ചൂടാവരുത്. ഏത് നിമിഷവും ഭ്രാന്ത പിടിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ ചൂടാകുന്നില്ല. പക്ഷെ തമ്പുരാട്ടിയുടെ നിലപാടെന്താന്ന് എനിക്കറിയണം. ഇത്ര നാള് സഹിച്ചില്ലേ, ഇന്ന് രാത്രിയോടെ സഹിക്കേ. ഇപ്പൊ എന്റെ തലയിലൊന്നും വരുന്നില്ല. നാളെ കാലത്ത് എന്തെങ്കിലും ചെയ്യാം. കാലത്ത് എന്ത് ചെയ്യാൻ പോവാണ്? കല്യാണമാ കല്യാണോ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  വാള മീനുക വിളങ്ങ മീനുക കല്യാണോ അന്ന സിന്ന തുണി കൂട്ടമെല്ലാം ഊർഗോളോ மாப்பிள்ள வாழ மீன் பழவர் காடு தானுங்கோ அந்த மன பொண்ணு விலங்கு மீன் மீஞ்சூறு தானுங்கோ இந்த திருமணத்தை நடத்தி வைக்கும் திருக்கமாலு அண்ணங்கோ இந்த திருமணத்தை நடத்தி வைக்கும் திருக்கமாலு அண்ணங்கோ இந்த மணமக்களை வாழ்த்துகின்ற பெரிய மனசை யாருங்கோ தலைவர் திமிங்கலம் தானுங்கோ பால மீனுக்க விலங்கு மீனுக்க கல்யாணம் அந்த கண்ணா துணி கூட்டமெல்லாம் ஊர்கோணும் அந்த நடுக்கடலில் நடக்குதையா திருமணம் அந்த அசர பொடி ஆளுக்கெல்லாம் கும்மாடும் பால மீனுக்க அந்த கண்ணா துணி நடுக்கடலில் அந்த அசர பொடி ஆளுக்கெல்லாம் கும்மாடும் Ivana, no, Ivana, no, please na, please na, please na. ఇంతకన్నా మంచి పోలికేది నాకు తట్టలేదు గాని అమ్ము ఈ లవ్ అనేది బబ్బు గమ్ము అంటుకున్నదంటే పోదు నమ్ము ముందు నుంచి అందరన్న మాటే గాని మళ్ళీ అంటున్నానే అమ్ము ఇది చెప్పకుండా వచ్చెత్తమ్ము ప్రేమ నా పలివు నన్ను నమ్ము ఎటగానే ఎదురు చూకి తగినట్టుగా నువ్వు బదులు చదివివే అరే దేవుడా దానిలో పడే పిల్లడాంట దగ్గరై నన్ను చేరదీ
జంట కట్టుకుంటివే బుట్టబొమ్మ బుట్టబొమ్మ నన్ను చుట్టుకుంటివే జిందగీకే అడ్డబొమ్మై జంట కట్టుకుంటివే Let's enjoy. ಒಳ್ಳುಳ್ಳಾರ ಮಾಣಿ ನಂಗರ ಬಿರಜಪೇಟ ಡೊಂಡುಗಯ್ಯ ಮಾಣಿ ನಂಗರ ಒಳ್ಳುಳ್ಳಾರ ಮಾಣಿ ನಂಗರ ಮೈಸೂರುಪೇಟ ಡೊಂಡುಗಯ್ಯ ಮಾಣಿ ನಂಗರ ತಂಗಾಟಿ ಕುಮಾರ ನಂಗರ